ഹായ് ഹലോ വെൽക്കം ബാക്ക്. എന്തൊക്കെയാ എല്ലാവരും വിശേഷം? സുഖമല്ല എല്ലാവർക്കും? അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ കണ്ണൂർ ട്രിപ്പ് പോയത് എല്ലാവരും കണ്ടു എന്ന് വിശ്വസിക്കുന്നു. കാണാത്തവരാരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അത് പോയിട്ട് കാണാം. അപ്പോൾ അതിൻ്റെ തലേന്നത്തെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും പോയി കാണാം, എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ജസ്റ്റിസ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ട്രിപ്പിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ. നാളെ ഒരു ടൂറിൻ്റെ പ്ലാൻ ഉണ്ട്. ടൂർ പോകുന്നത് നൈറ്റിലാണ്, 3 മണിക്കാണ്, രാത്രി 3 മണിക്ക് പോവാന്നാണ് പ്ലാന്. അപ്പോൾ ഇവിടുന്ന് പോവാന്ന് പറഞ്ഞാൽ അത് കുറച്ച് റിസ്ക് ഉള്ള കാര്യമാണ്. അപ്പോൾ ഇന്ന് നൈറ്റിൽ പെരിന്തൽമണ്ണുള്ള നമ്മുടെ കൂടെ പോരുന്ന താത്താടെ വീട്ടിൽ നിൽക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ താത്താൻ്റെ വീട്ടിലെ വിശേഷങ്ങളും അതുപോലെ ഞങ്ങൾ കുറേ പേരുണ്ട് കേട്ടോ. അതുപോലെ ഞങ്ങൾ ഫസ്റ്റാദ്യം ഞാനാണ് പോകുന്നത്. ഞങ്ങൾ പോകുന്ന കുറച്ച് വിശേഷങ്ങൾ, അങ്ങനെ കുറച്ചൊരു സന്തോഷമുള്ള കുറച്ച് വിശേഷങ്ങളായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഇത് കണ്ടോ, ഫസ്റ്റാദാനി നൗഷാക്കുനി കട്ട വെയിറ്റിങ്ങിലാണ്. നൗഷാക്ക് വരാൻ കുറച്ച് ലേറ്റായി. വീട്ടിലേക്ക് നേരത്തെ പോകണം എന്നൊക്കെ പ്ലാൻ ഉണ്ടായിരുന്നു കേട്ടോ, പക്ഷെ നടന്നില്ല. നൗഷാക്ക് വന്നപ്പോൾ ലേറ്റായി, അതുകൊണ്ട് വൈകുന്നേരമായി. ഞാൻ കണ്ടോ ഫസ്റ്റാത്തേക്ക് ഇവിടെ ഭയങ്കര ഹാപ്പിയിലിരിക്കുന്നു. ടൂറ് പോവാനുള്ള ത്രില്ലിലാണ് കേട്ടോ. സാന്ത്വനം ഡേ കെയറിൽ കയറി. അവിടെ ചെന്നപ്പോൾ അവരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ബദർഖാനെയും മുനീർത്താത്താനെയൊക്കെ കണ്ടിട്ട് കുറച്ചായിരുന്നു. അപ്പോൾ അവരെയൊക്കെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അപ്പോൾ അവരുടെ അടുത്തൊക്കെ കുറച്ച് നേരം സംസാരിച്ചിരുന്നിട്ടാണ് ഞങ്ങൾ പോയത്. പോക്കൊക്കെ എപ്പോഴാന്ന് വെച്ചാല് 2:30 ഇവിടേക്ക് എത്തണം. 3 മണിക്കാണ് ഇവിടുന്ന് വണ്ടി എടുക്കാന്നൊക്കെ പറഞ്ഞിരിക്കണത്. അപ്പൊ 4 മണിക്ക് അവിടെ ചെന്നപ്പോഴാണ് വീൽ ചെയർമ പേര് എഴുതിയിട്ടില്ല എന്ന് എനിക്ക് ഓർമ്മ വന്നത് കേട്ടോ. എനിക്ക് എന്താടാ വേണ്ടേ? ടെഡി ബെയർ കൊണ്ടുവരാൻ എനിക്ക്. എത്തിയിട്ടില്ല കേട്ടോ, സാന്ത്വനത്തിലായതുകൊണ്ട് കുറച്ചും കൂടി ലേറ്റായി, നല്ല ലേറ്റായി. എന്താ വീൽ ചെയർമൊക്കെ പേര് എഴുതി ഒട്ടിച്ചൊക്കെയാണ് പോകുന്നത്. അങ്ങനെ ഇതാ ലൈലാത്താൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ് നമ്മള്. അങ്ങനെ ഇപ്പൊ നമ്മള് ലൈലാത്താൻ്റെ വീട്ടിലാണ് കേട്ടോ. എല്ലാരും ഇങ്ങനെ പുറത്തിറങ്ങി നിൽക്കാണ്. നൗഷാക്ക് ഭയങ്കര ബേക്കറി തീറ്റയാണ് കേട്ടോ. നൗഷാക്കു കണ്ടോ, നല്ല രീതിയിൽ കഴിക്കുന്നുണ്ട്. ഇതാ ഇവിടെ നമ്മളെ ചങ്കുണ്ട് കേട്ടോ. അവൾക്ക് എന്താ പണി? അവളെടുത്തുണ്ട് കേട്ടോ ബേക്കറിയൊക്കെ. അവള് പിന്നെ പാത്രം എടുക്കാൻ എടുത്ത് തിന്നുന്നുണ്ട്. നോർജാത്ത് അതാ അതിലെ ഫോൺ വിളിച്ച് നടക്കുന്നു. നാളെ ടൂറ് പോവാനുള്ള ഒരു പ്ലാനിങ്ങിലാണ് എല്ലാവരും. അതിൻ്റെ ഓരോ കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ ഒരു ടൈം ആയപ്പോഴേക്കാണ് പിന്നെ അമീറാക്കു, അസീസ്ക അവരെല്ലാവരും വന്നത്. പിന്നെ അവരുടെ കൂടെ കുറച്ച് നേരം സംസാരിച്ചിരുന്ന്, എല്ലാവരും കൂടി കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്ന്
പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് അവർ പെരിന്തൽമണ്ണയിലേക്ക് കിടക്കാൻ വേണ്ടി പോയി. ഞങ്ങൾ പിന്നെ ഞങ്ങളുടേതായ രീതിയിൽ ഓരോന്ന് പറഞ്ഞ് ഉറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ ആരും. അങ്ങനെ ഓരോന്ന് പറഞ്ഞിരുന്നു അവിടെ. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനാബിൾ ചെയ്യണേ. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വരുന്നവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും. ബൈ ബൈ.